മഹാകവി കുമാരനാശാന്റെ കാവ്യകല അഥവാ ഏഴാം ഇന്ദ്രിയം എന്ന കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. സൗന്ദര്യത്തിലും ആത്മീയതയിലും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും കവിത ഒരേഴാം ഇന്ദ്രിയമാണ് എന്ന ആശാന്റെ കാവ്യദർശനമാണ് കാവ്യകല അഥവാ ഏഴാം ഇന്ദ്രിയം. മാമ്പഴത്തിലേക്ക് സ്വാഗതം. നന്ദി. രണ്ടാമത്തെ തവണ കവിത ചൊല്ലുവാൻ എത്തിയിരിക്കുകയാണ്. ആദ്യത്തെ തവണ കവിത ചൊല്ലിയപ്പോൾ നല്ല അഭിപ്രായങ്ങളാണ് കേട്ടത്, മോശമല്ലാത്ത മാർക്കും ഉണ്ടായിരുന്നു. ഇന്ന് നല്ല സുന്ദരിയായിട്ടാണ് വന്നിരിക്കുന്നത്. നന്നായി ചൊല്ലുക. ഏകാന്തം വിഷമമൃതാക്കിയും വെറും പാഴാകാശങ്ങളിൽ അലർവാടിയാരചിച്ചും ലോകാനുഗ്രഹപരയായിഴും കലേ നിൻ ശ്രീകാൽ താരിണ അടിയങ്ങൾ കുമ്പിടുന്നു. ആർക്കും നിൻ വടിവറിയില്ല, അർഘ്യമാല്യം കോർക്കും നിൻ പ്രതിമകൾ നോക്കി അർച്ചകന്മാർ. ഓർക്കും നിൻ മഹിമകളാരവർക്കു രോമം ചീർക്കുന്നുണ്ടതു മതിയമ്പ വിശ്വസിപ്പാൻ. തുംഗശ്രീഗിരിശിഖരങ്ങൾ ശുഭ്രവീചിഭംഗവ്യാകുലമാർന്ന ജലസാഗരങ്ങൾ എങ്ങും പുഷ്പിതവനഭൂക്കളെന്നിവറ്റിൽ തങ്ങും നിൻ സുകൃതികൾ ദേവി മാഞ്ഞുപോകാ. താരാമണ്ഡലമുരു സൗരയൂഥമെന്നല്ലോരോ രേണുവും അതുപോലെ ചക്രമാക്കി പാരാകെ ഭഗവതി ഭിന്നവേഗമായി നിൻ തേരോടുന്നിതു ബുധരെങ്ങു നോക്കിയാലും. ഓമൽ പൂവിശദ നിലാവിലും തമാല ശ്രീമങ്ങും കൊടിയൊരു കൂരിരുട്ടിലും നീ തൂമന്ദസ്മിത രുചി ഒന്നുപോലെ തൂവും സാമർഥ്യം സുകൃതികൾ കാണു തമ്പുരാട്ടി. ചാരത്തജ്ജനനി മരിച്ചു ചിത്തതാപം തീരാത്തുണ്ണികളുടെ കണ്ണുനീർക്കുളത്തിൽ നീരാടും ചില മുഴുതമ്പ നീ ചിലപ്പോൾ പോരാളിപ്പരിഷ ചൊരിഞ്ഞ ചോരയാറ്റിൽ. മാനഞ്ചും മിഴിയുടെ ചാഞ്ഞ ചില്ലിമേലും ധ്യാനസ്ഥൻ മുനിയുടെ ഹസ്തമുദ്രമേലും നൂനം ചറ്റൊരു ഭിതയന്നി ദേവി ഭക്തൻ പാനം ചെയ്വിതു ഭവദീയ വാക്പ്രവാഹം. നെഞ്ചാളും വിനയമുടെന്നി പൗരുഷത്താൽ നിഞ്ചാരുദ്യുതി കണി കാൺമതിലൊരാളും കൊഞ്ചൽ തേൻമൊഴിമണി നിത്യകന്യകേ നിൻ മഞ്ചത്തിൻ മണമറികില്ല
അലഞ്ഞു സർവകേ നീ വാഴാറുള്ളരമന തേടി വാടി ഞങ്ങൾ കേഴാതാരസമയ രാജ്യസീമ കാൺമാൻ ഏഴാമിന്ദ്രിയം ഇനി അൻപൊടേ കുകമ്മേ ഏഴാമിന്ദ്രിയം ഇനി അൻപൊടേ